ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ടെക് യാത്ര വ്ളോഗ്. ഞാൻ അന്തു റജിലാൽ. നമ്മളിന്ന് രാവിലെ എണീറ്റിട്ട് പൊന്മുടി പോയി ഒന്ന് കുറച്ച് വീട് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ആലോചിച്ച് പൊന്മുടി ഒരു എല്ലാവരൊക്കെ പോയിട്ടുള്ളതല്ലേ, ഒന്ന് സ്ഥലം മാറ്റി പിടിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ പൊന്മുടി പോകുന്ന വഴിക്ക് ഒരു വലിയൊരു പാറയുണ്ട്. പാറയുടെ പേര് മൊട്ട എന്നാണ്. മൊട്ട നമ്മൾ ഈ പെരിങ്ങമലയൊക്കെ അടുത്തായിട്ട് വരും. അപ്പം അവിടെ നമ്മൾ പോകാൻ വേണ്ടി ഒരാളത്തൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞ് ഇപ്പോൾ പോകണ്ട, ഇപ്പം 2 ദിവസം നല്ല മഴ പെയ്തുകൊണ്ട് ആനയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ആനയുണ്ട്, പോത്തും ഇറങ്ങിയെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് അവിടെ പോക്ക് നടക്കത്തില്ല. അപ്പോൾ നമ്മൾ മാറ്റിയിട്ട് ബ്രൈമൂർ എന്ന സ്ഥലമുണ്ട് ഇവിടെ. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി ഉള്ള പ്ലാനിലാണ്. അപ്പോൾ നമ്മൾ ആക്ച്വലി പോകാൻ വേണ്ടി ഇരുന്ന പാറ ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ അതിൻ്റെ വേറൊരു സൈഡുണ്ട്. അപ്പോൾ അതുവഴി ഒരു ചെറിയൊരു കാടുണ്ട്. ഇതുവഴി കയറി വന്ന് നമുക്ക് ആ പാറ കുറച്ച് കാണാൻ പറ്റും. നല്ല മഞ്ഞുണ്ട്, ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാനും നമ്മുടെ ബാലും ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം. ആന ഇറങ്ങിയത് കാരണമാണ് ആ പാറ ഒന്നും പോകാൻ പറ്റാത്ത കാര്യം. അതിൽ നമ്മൾ വന്ന സമയവും ഇന്നിപ്പോൾ ഉച്ചയായി. അപ്പം ഒരു ദിവസം രാവിലെ മഴയില്ലാത്ത ദിവസം ആ ചേട്ടൻ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം ആ പാറയിൽ പോകാം. കാര്യം അത് ഒരു 4 മണിക്കൂർ കാറ്റകത്ത് നടക്കാനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വഴി അറിയാതെ പോയാൽ അതിനകത്ത് പെട്ടുപോകും. നമ്മൾ പോകാൻ പ്ലാൻ ചെയ്യുന്ന പാറയാണ് ആ കാണുന്നത്. ഈ പാറയുടെ മുകളാണ് കയറാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരുപാട് ദൂരം കാട്ടിലൂടെ പോകുന്നതുകൊണ്ട് ഇന്നിനിപ്പോൾ നടക്കില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇറങ്ങിയിട്ട് താഴോട്ട് ബ്രൈമൂഡിലോട്ട് പോകാൻ പോകണം. നിങ്ങൾക്ക് ഇതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് കറക്റ്റ് സ്ഥലം അറിയത്തില്ല, ഞാൻ എല്ലാം നോക്കിയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ എവിടെ പോയാലും നമ്മൾ മെയിനായിട്ടും ഷൂസ് ഇട്ട് വരാൻ ശ്രദ്ധിക്കണം. കാര്യം നല്ല പാമ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ സമയം നല്ലതാണെങ്കിൽ പണി കിട്ടും. അപ്പോൾ നമ്മൾ ബ്രൈമൂഡ് പോയിട്ട് നല്ലൊരു അടിപൊളി കാഴ്ചയാണിത്. ഇതാണ് മങ്കയം ആറ്. ഇതെങ്ങനെ പോകും. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതാണ് ഇവിടെയൊരു സ്ഥലം. അടിപൊളി സ്ഥലം, നല്ല രസമുണ്ട് കാണാൻ. വെള്ളവും കുറവുണ്ട്. ഇപ്പോൾ വന്നാൽ നമുക്ക് കുളിക്കാനൊക്കെ എളുപ്പമാണ്. അതേ സമയത്ത് നല്ല മഴയുള്ള ടൈമാണെങ്കിൽ നല്ല ഒഴുക്കായിരിക്കും. അതായത് ഇവിടെ ബണ്ടൊക്കെ കഴിയിട്ടുണ്ട്, ബണ്ടൊക്കെ ഒഴിച്ച് പോയി നമുക്കിവിടെ. അപ്പോൾ നമ്മൾ ബ്രൈമൂഡ് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, വനംവകുപ്പിൻ്റെ. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ നമ്മൾ ഇതേപോലെ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. വണ്ടി നമ്പരും നമ്മുടെ നമ്പരും എല്ലാം. ടിക്കറ്റ് 75. അപ്പോൾ നമ്മൾ ഇവിടെ ബ്രൈമൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുരിശടി എന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഇവിടെ ചെറിയൊരു വെള്ളം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം. നല്ല കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളം, ഒരു രക്ഷയില്ല. വാവ്, നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്, ഒരു രക്ഷയില്ല. സ്ഥലം ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളി രസമുണ്ട് കാണാൻ. വെള്ളം അവിടെ നിന്ന് വരുന്ന കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ മുകളിലോട്ട്, അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ മുകളിലോട്ട് പോകാൻ പോവാം. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു എൻട്രൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്കായിട്ടുള്ള ചെറിയൊരു പാർക്ക്, ചിൽഡ്രൻസ് പാർക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ മുകളിലോട്ട് നല്ല ഫോറസ്റ്റാണ്.
നടന്നു പോകുന്ന വഴിക്ക് മൊത്തം ഒരു ചെടിച്ചട്ടി പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൊത്തം ഓരോ മരങ്ങൾ അതിൻ്റെ പേരും വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ അസുഖത്തിനുള്ളവരെ എഴുതിയിട്ടുണ്ട്. കരിങ്കുറിഞ്ഞി, ചിറ്റരത്ത, ശരീരവേദന, കഫക്കെട്ട്, അങ്ങനെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം കുളക്കടമൊക്കെ ഉണ്ട്, സെപ്പറേറ്റാണ്. അതുവഴിയാണ് അങ്ങോട്ട് പോകുന്നത്. നമ്മളെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, വെറുതെ അടി വാങ്ങിക്കണ്ട. പിന്നെ ഇവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ അകത്തോട്ട് വരുന്ന സമയത്ത് ഇവിടെ പാസ് കാണിച്ച് ഒന്നുകൂടെ വെരിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിവിടെ പാസ് കാണിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇതിന് മുകളിലോട്ട് പോകാൻ പറ്റത്തില്ല, ഇവിടെ നിന്ന് കുറച്ച് നടന്നിട്ട് വെള്ളച്ചാട്ടം കണ്ട് തിരിച്ചു പോകണം. കാര്യം നമ്മളുടെ ഒരു ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നേരെ നടന്ന് ഇതുവഴി ട്രക്കിങ് വഴി നമുക്ക് പൊന്മുടി പോകുന്ന പറഞ്ഞു കാറ്റിനകത്തോടെ. പക്ഷേ അതിപ്പം കയറ്റിയെടുത്തില്ല, ട്രക്കിങ് തുടങ്ങിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഇവിടെ നിന്ന് മുകളിലോട്ട് കാണുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, റബ്ബർ എസ്റ്റേറ്റ് മാത്രമാണ് അവിടെ കയറാൻ നമ്മൾ 200 രൂപ സെപ്പറേറ്റ് ആയിട്ട് പാസ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുത്തെ വെള്ളച്ചാട്ടം ഇങ്ങനെയാണെന്ന് നോക്കട്ടെ. വെള്ളത്തിന് നല്ല സൗണ്ടുണ്ട് അപ്പുറത്ത്. ഭാരമാണ് വരുന്നത്. നമുക്ക് ഇനിയും മുകളിലോട്ട് കുറച്ച് സ്റ്റെപ്പ് കയറാനുണ്ട്. മുകളിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളച്ചാട്ടത്തിൽ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. കാണാൻ നല്ല അടിപൊളി രസമുണ്ട്, ഒരു രക്ഷയില്ല. അതാ നോക്കി, കുറേ കൂടെ അങ്ങോട്ട് പോയാൽ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാം. ഈ കാണുന്ന പാറയിൽ നിന്നും വെള്ളം കുറ്റിച്ച് വീഴുന്നുണ്ട് തുള്ളിയായിട്ട്. ഇവിടെ നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റത്തില്ല, അവർ പറഞ്ഞ് ഇറങ്ങി കുളിക്കരുതെന്ന് പറഞ്ഞു. അടിപൊളി. ഇതാണ് വെള്ളച്ചാട്ടം. നല്ല അടിപൊളി രസമുണ്ട് കാണാൻ. ഈ വെള്ളം ഇവിടെ ഒഴുകി താഴോട്ട് പോകും. അടിപൊളി. നമുക്ക് സ്റ്റെപ്പ് ഇങ്ങനെ കുറച്ച് കയറാറുണ്ട്. ഈ സ്റ്റെപ്പ് നമ്മളിങ്ങനെ ഓടി കയറിയിട്ട് മുകളിൽ ചെല്ലുമ്പോൾ ഒരു കാഴ്ചയുണ്ട് നമുക്ക്. അടിപൊളി. നമുക്ക് നടന്ന് ഇവിടം വരെ വരാൻ പറ്റും. അവിടെ പിന്നെ വനവകുപ്പിൻ്റെ അപകട മേഖലയുടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് കാണാം. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്, അടിപൊളി. അങ്ങനെ നമ്മൾ ഇവിടുത്തെ മുകളിലത്തെ വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞ് നമുക്ക് താഴോട്ട് പോയി അവിടെ എന്താണെന്ന് നോക്കിയിട്ട്.
ഇറങ്ങി വരുന്ന വഴിക്ക് ഇവിടെ ചെറിയൊരു പാറ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയപ്പോഴും അത് അങ്ങോട്ട് പോകുന്തോറും അതിൻ്റെ എഡ്ജ് കുറഞ്ഞു വരിക. അപ്പോൾ നേരെ അങ്ങ് താഴെ വെള്ളത്തിൽ പോയി വീഴും. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ തിരിച്ച് താഴോട്ട് പോവുകയാണ്. നല്ല മഴ വരുന്നുണ്ട്, മഴ പെയ്യുന്ന ഭാഗ്യം. ഇവിടെയൊക്കെ കാട്ടിലകത്തോട്ട് വഴി കിടപ്പുണ്ട്, പക്ഷെ ഇവരിതെല്ലാം അടച്ചിട്ടേക്കുവാണ്. നല്ല അപകട മേഖലയിൽ നിന്ന് ബോർഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ താഴോട്ടിരുന്ന് വേറൊരു വെള്ളച്ചാട്ടമുണ്ട്, നമുക്ക് അതുകൂടെ കാണാം. അപ്പോൾ നമ്മളിവിടെ വേറൊരു വെള്ളച്ചാട്ടം നമ്മൾ താഴെ വന്നാൽ കാണാൻ പറ്റും. നമ്മളിപ്പോൾ കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഡേഞ്ചറസ് സോണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അപ്പം ഇതാണ് വേറൊരു സ്ഥലം. നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടം മുകളിൽ കാണുന്നു. നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടുത്തെ കാഴ്ച അത്രയ്ക്ക് കിടിലമാണ്. ഇത് അങ്ങനെ നോക്കിയേ, അടിപൊളി, ഒന്നും പറയാനില്ല. ഇന്ന് ആള് നല്ല കുറവുണ്ട്, ആരും വരുന്നില്ല. എനിക്കറിയാം ഇനി മഴയുണ്ട് ആൾ വരാത്തതെന്ന് അറിയാൻ വയ്യ. പിന്നെ ഇന്ന് വർക്കിംഗ് ഡേ ഇല്ലേ, എല്ലാവർക്കും ഓഫീസിലും സ്കൂളിലൊക്കെ പോകണ ദിവസമുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു വീക്കെൻഡ് നോക്കി ഇങ്ങോട്ടൊന്ന് ഇറങ്ങുക. അടിപൊളി സ്ഥലം. ബാലു ഇപ്പം മിക്കവാറും താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ പോയി. അപ്പോൾ ഇവിടെ ഇറങ്ങാൻ പറ്റുമായിരുന്നു മുന്നേ മുകളിൽ. ഇപ്പോൾ ഭയങ്കര വെള്ളമായതുകൊണ്ടാണ് ഇറങ്ങാൻ പറ്റുന്നത് അവിടെ ഇവിടുത്തെ ഒരാൾ പറഞ്ഞു. അപ്പോൾ മുന്നേ ഇവിടെ ആളെ ഇറക്കുമായിരുന്നു. അവിടെ ഏറ്റവും മുകളിൽ നമുക്ക് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഇപ്പം ഒഴുക്ക് കാരണം ആളെ ഇറക്കത്തില്ല. ഇനി ഒഴുക്കൊക്കെ പയ്യെ കുറയുമ്പോൾ ഇറക്കുമെന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ നമുക്കിനി ഒഴുക്ക് കുറഞ്ഞിട്ട് ഇറക്കുകൊണ്ട് വരാം. എന്നാലും ഇപ്പോൾ നമുക്ക് നല്ല അടിപൊളി കാഴ്ചയാണ്. ശരിക്കും വെള്ളം ഉള്ളതുകൊണ്ട് കാണാൻ അടിപൊളി, ഒരു രക്ഷയില്ല. നിങ്ങൾ ഇവിടെ വന്നെന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം, എന്നാലേ പറയാൻ പറ്റും. നോക്ക്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കയറാൻ പോവാണ്. ഇവിടെ നിന്ന് കയറിയിട്ട് നമുക്ക് അവിടെ താഴോട്ട് അവിടെ നിന്ന് പോവാം. അപ്പുറം വഴി പോകുന്നത് നമുക്ക് അവിടെ പോയി കുളിക്കാന്നാണ് അയാൾ പറഞ്ഞത്. നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം, അവിടെ എങ്ങനെയാണെന്ന് നോക്കാം. ഇതുവഴി തന്നെ താഴോട്ട് നടന്നു പോകുന്നതാണ്, വെള്ളത്തിലൂടെ തന്നെ പോകാമെന്ന് വെച്ചു. എങ്ങനെയുണ്ടോ നോക്കാം. മറിഞ്ഞ് വീഴായിരുന്ന ഭാഗ്യം. ഈ ക്യാമറയും കൊണ്ട് താഴോട്ട് നടന്നു പോകുന്നതിന് ഭയങ്കര ടാസ്ക്കാണ്. എന്നാ ചെയ്യും ഇപ്പോൾ വീണനെ കാര്യം, നല്ല കുഴിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കുഴിയുണ്ട്. അപ്പം കുഴപ്പമില്ല, വെള്ളം വഴി പോകുന്നതാണ് സേഫ്. പാറ വഴി പോയാൽ ചിലപ്പോൾ തെറ്റാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആഴമില്ല, ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കുഴികളൊക്കെ ഉള്ളു. നോക്ക്, ഇത്ര ആഴം കാണും. ഈ കാലിത്ര മുങ്ങി നിൽക്കാനുള്ള അത്ര ആഴമേ ഉള്ളൂ. പിന്നെ പാറയാണ്, നോക്കിപ്പോയില്ലെങ്കിൽ വീഴും. സ്ഥലം ബാലു പൊളിയല്ലേ. ബാലുവിന് വെള്ളത്തിറങ്ങാൻ പറ്റത്തില്ല, അവൻ്റെ ഷൂസ് നനഞ്ഞു പോകും. അതാണ് ബാലു കര വഴി വരുന്ന കാര്യം. നമ്മൾ കുറച്ചിങ്ങാട്ട് വരുമ്പോഴത്തേക്കും പിന്നെ അവിടെ വലിയ പാറകളുണ്ട്. അപ്പോൾ അതുവഴി നമ്മൾ പോകണില്ല. ഇതുവഴി ഒരു ചെറിയൊരു ഷോർട്ട് കട്ട് കണ്ടുപിടിച്ച് ബാലു. നമ്മൾ അതുവഴി അങ്ങോട്ട് പോവാം. ഇത് ഇവിടെ എത്തുമ്പോൾ ഇവിടെ ഒരു ഭയങ്കര വലിയൊരു മരം കാണാം. മരത്തിൻ്റെ സൈസ് നോക്ക്, ബാലു അത്രയേ ഉള്ളൂ.
അപ്പോൾ ബ്രൈമർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് വരിക, ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആക്ച്വലി പ്ലാൻ ചെയ്യുന്നത് പൊന്മുടിയിൽ പോകുന്ന വഴിക്ക് അവിടെ കാണിച്ചാൽ മുട്ടയില്ല ആ സ്ഥലം, അവിടെ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അത് ഇന്ന് നടന്നില്ല. കാര്യം ക്ലൈമറ്റ് അത്ര മോശമാണ്, ആനയും പോത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് എൻ്റെ നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോകുന്നതാണ്. അവിടെ നമ്മൾ തീർച്ചയായിട്ടും പോകുന്നതാണ്. അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ട്. ആ പാറ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ബ്രൈമൂർ എന്ന് വരിക, ഇവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സിനോടുകൂടെ ഈ സ്ഥലം ഒന്ന് കാണാൻ പറയുക. അപ്പം അതുവരെ കാണുമ്പോഴേക്കും ബായ്. വാലുത്തി ആ പോട്ടെ.